കാണുന്നുണ്ടോ എൻ്റെ മൊബൈലിൽ ഒരു അടിപൊളി ലൈവ് വാൾപേപ്പർ? നല്ല അടിപൊളി വാൾപേപ്പർ. അപ്പോൾ നമ്മൾ അതെങ്ങനെ സെറ്റ് ചെയ്യുക എന്നുള്ളതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ മുഴുവനായിട്ട് കാണാം. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഷെയറും ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഓക്കെ. പിന്നെ ആ ആപ്പിൽ നമ്മളെ വാൾപേപ്പർ മാത്രമല്ല ഉള്ളത്, അടിപൊളി റിംഗ് ടോൺ ഉണ്ട്, പിന്നെ സാധാ വാൾപേപ്പർ ഉണ്ട്, അങ്ങനെ ഒത്തിരി സംഭവങ്ങൾ അതിലുണ്ട്. അപ്പോൾ നമുക്ക് ഏതാണ് ആപ്പ് എന്ന് നോക്കാം. ആ ആപ്പിനെ ഒന്ന് പരിചയപ്പെട്ടാലോ? അപ്പോൾ നമുക്ക് ആപ്പിലേക്ക് പോകാം. നമ്മളെ ആപ്പ് പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്. അതുകൊണ്ട് നമ്മൾ പ്ലേ സ്റ്റോർ ഓപ്പൺ ആക്കുന്നത്. ഇതൊരുപാട് പഴയ ആപ്പാണ് കേട്ടോ. ഒരുപാട് പേർക്ക് അറിയാൻ മതിയാവും, എന്നാലും അറിയാത്തവർക്ക്. ആപ്പിൻ്റെ പേര് ZG എന്നാണ്. ZG ഇതാ ഇങ്ങനെ ഒരു കാണാം. ഞാൻ ഓൾറെഡി ഡൗൺലോഡ് ചെയ്ത് വെച്ചതാണ്. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാണ്. ഓപ്പൺ ചെയ്താൽ ഇതാ ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് വരും. വാൾപേപ്പർ ഉണ്ട്, വീഡിയോ വാൾപേപ്പർ ഉണ്ട്. വീഡിയോ വാൾപേപ്പർ മീൻസ് നമ്മളെ ലൈവ് വാൾപേപ്പർ. പിന്നെ റിംഗ് ടോണ്, നോട്ടിഫിക്കേഷൻ സൗണ്ട്, അതായത് ഷോർട്ടായിട്ടുള്ള നോട്ടിഫിക്കേഷനുകൾ വരേണ്ട സൗണ്ട്. പിന്നെ പ്രീമിയം, അത് നമ്മൾ അപ്ഗ്രേഡ് ചെയ്യണം പ്രീമിയത്തിലേക്ക്. അത് വേണ്ടവർ ചെയ്താൽ മതി, അല്ലാതെ തന്നെ കിട്ടും. ആഡൊക്കെ ഉണ്ടാവുന്നുള്ളൂ. അപ്പോൾ നമുക്ക് പിന്നെ ആദ്യം ഒന്ന് വാൾപേപ്പറിൽ പോവാം. വാൾപേപ്പർ ഇതാ അടിപൊളി വാൾപേപ്പറുകൾ, വളരെ വെറൈറ്റി ആയിട്ടുള്ള വാൾപേപ്പറുകൾ നമുക്ക് കാണാം. നമുക്ക് ഇഷ്ടമുള്ളൊരു വാൾപേപ്പർ സെലക്ട് ചെയ്തു. എന്നിട്ട് അതിൽ കസ്റ്റമൈസ് എന്ന് താഴെ കാണാം. കസ്റ്റമൈസ് എന്ന് കാണുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് വരും. അതിൽ ഡൺ എന്ന് കൊടുക്കുക. ഡൺ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഡൗൺലോഡ് ആൻഡ് സെറ്റ്, അല്ലെങ്കിൽ ഡൗൺലോഡ് ഓൺലി ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ, അതെല്ലാം നിങ്ങൾക്ക് വേറെ ഷെയർ ചെയ്യണം, ഫ്രണ്ട്സുകളൊക്കെ ഷെയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഞാൻ ഡൗൺലോഡ് സെറ്റ് കൊടുക്കുകയാണ് ഫോണിൽ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ഓപ്ഷൻ വരുന്നുണ്ട്. സെറ്റ് ഹോം സ്ക്രീൻ മാത്രമാണ് വെക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുക, അല്ലെങ്കിൽ ലോക്ക് സ്ക്രീനിനാണ് വെക്കണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ രണ്ടും കൂടി ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ ഞാൻ ഡൗൺലോഡ് സെറ്റ് കൊടുത്തതിന് ശേഷം രണ്ടും കൂടിയുള്ളത് കൊടുത്തു. ഓക്കെ, അത് സെറ്റായിട്ടുണ്ട്. നമുക്ക് നോക്കാം. കണ്ടില്ല, അടിപൊളി വാൾപേപ്പർ. ഇത് ലൈവ് വാൾപേപ്പർ അല്ല കേട്ടോ. ഇനി നമ്മൾ അടുത്ത് നോക്കാൻ പോകുന്നത് ലൈവ് വാൾപേപ്പറിലേക്കാണ്. അപ്പോൾ നമുക്ക് ലൈവ് വാൾപേപ്പർ എങ്ങനെയാണെന്നുള്ളത് നോക്കാം. ബാക്ക് പോകുന്നു, ബാക്ക് ടു ബ്രൗസ് വന്നു. അതിനുശേഷം നമ്മൾ വീഡിയോ വാൾപേപ്പറിൽ പോയി. അത് കുറച്ച് വലിയ ഫയലുകളായിരിക്കും. അപ്പോൾ കുറച്ച് ടൈം എടുക്കും. നമ്മളെ മൊബൈൽ ഡാറ്റ ഒക്കെ ഉപയോഗിക്കുന്നവർക്ക് കുറച്ച് ടൈം എടുത്തിട്ടേ സെറ്റ് ആവുള്ളൂ. പിന്നെ വൈഫൈക്കാർക്ക് അങ്ങനത്തെ ഒരു പ്രശ്നം വരില്ല. അപ്പോൾ നമുക്ക് ലൈവ് വാൾപേപ്പർ ഒന്ന് നോക്കാം, അതെങ്ങനെയാണ് സെറ്റ് ചെയ്യേണ്ടതെന്നുള്ളത്. നമുക്ക് ഇഷ്ടമുള്ള ഒന്ന് സെലക്ട് ചെയ്തു. നേരത്തെ പോലെ തന്നെ സെയിം. ഡൗൺലോഡിങ്ങിന് കുറച്ച് ടൈം എടുക്കുന്നുള്ളൂ. കണ്ടോ? ഓക്കെ, നമ്മളെ വാൾപേപ്പർ ഡൗൺലോഡ് ആയിട്ടുണ്ട്. ഒന്ന് ജസ്റ്റ് അപ്ലൈ കൊടുക്കാം. ഓക്കെ, സെറ്റായിട്ടുണ്ട്. നമുക്ക് നോക്കാം. കണ്ടോ? ഒന്ന് ജസ്റ്റ് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കണ്ടില്ല മൂവ്മെൻറ്റ്. ലൈവ് വാൾപേപ്പർ അഥവാ വീഡിയോ വാൾപേപ്പർ എന്നും പറയും. അങ്ങനെ ഇതുപോലെ ഒത്തിരി വാൾപേപ്പറുകൾ, ലൈവ് വാൾപേപ്പറുകളൊക്കെ ഉണ്ട് ഇതിൽ. ഇനി നമ്മൾ നോക്കാൻ പോണത് റിംഗ് ടോണുകളാണ്. റിംഗ് ടോൺ ഇതുപോലെ തന്നെ നമുക്ക് ഇഷ്ടമുള്ളത് ഒക്കെ ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. ഉണ്ടോ? നമുക്ക് ഇഷ്ടമുള്ളത് ഏതാണെന്ന് വെച്ചാൽ ഡൗൺലോഡ് ചെയ്യാം, എന്നിട്ട് സെറ്റ് ചെയ്യാം. മറ്റേപോലെ തന്നെ സെറ്റ് ചെയ്യലൊക്കെ. ഓക്കെ, നമ്മൾ ജസ്റ്റ് ഓപ്പൺ ചെയ്യുന്നു, എന്നിട്ട് സെറ്റ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്, അതിൽ പോവാം. എന്നിട്ട് കോണ്ടാക്റ്റ് ആണോ കൊടുക്കേണ്ടത്, അല്ലെങ്കിൽ അലാറം ടോൺ ആണോ, അല്ലെങ്കിൽ നോട്ടിഫിക്കേഷൻ ആണോ, റിംഗ് ടോൺ ആണോ, ഏതാണ് വേണ്ടത് വെച്ചാൽ നമുക്ക് സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അത്രേ ഉള്ളൂ അതിൽ. പിന്നെ ലാസ്റ്റ് വരുന്നത് നോട്ടിഫിക്കേഷൻസ് ഉണ്ട്, അതായത് ഷോർട്ട് നോട്ടിഫിക്കേഷൻ മെസ്സേജിനൊക്കെ തരും. ഇതുപോലെ ഷോർട്ടായിട്ടുള്ള നമ്മൾ നോട്ടിഫിക്കേഷനുള്ള ടോൺസാണ് ഈ പറഞ്ഞത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളുള്ളൂ ഈ വീഡിയോയിൽ. വളരെ രസകരമായ ഒരു ആപ്പാണിത്. ഒരുപാട് പേർക്ക് അറിയാവുന്നത് കൊണ്ട് ഞാൻ കൂടുതലൊന്നും പറയണില്ല. പിന്നെ ഇത് തന്നെ കാറ്റഗറീസ് ആയിട്ട് നമുക്ക് സെലക്ട് ചെയ്യാനുള്ളതുണ്ട്. ഏത് കാറ്റഗറിയിലുള്ള
ടോൺസാണ് നിങ്ങൾക്ക് വേണ്ടത്. അങ്ങനെ പോയിട്ട് അത് ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. പിന്നെ പ്രീമിയത്തിൽ പോയി കഴിഞ്ഞാൽ അത് പെയ്ഡാണ് കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ആഡ് വാച്ച് ചെയ്താലും മതി, കിട്ടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിൽ. മറ്റൊരു അറിവുമായിട്ട് ഞാൻ വരാം. ഓക്കെ, ബൈ ബൈ.